അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു ഫെല്ല മൈ വേൾഡ്. ഇന്ന് നമ്മളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലെമനും അതുപോലെ തന്നെ ഈത്തപ്പഴം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു കിടു അച്ചാറാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ നോക്കാം. ഞാനിവിടെ ഒരു 25 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ നാലാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ചെറുനാരങ്ങയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു 10 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് ഞാനിപ്പോൾ ഇവിടെ 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് നടുക കയറിയത് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് കളറ് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ കളറൊന്ന് മാറി വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ഇല്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 15ഓളം ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞതാണ്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 2-2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇക്കാടെ ഉമ്മയും അതുപോലെ തന്നെ ഇക്കാടെ സിസ്റ്ററൊക്കെ ഉണ്ടാക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അവരിൽ നിന്നാണ് ഞാൻ ഈ ഒരു റെസിപ്പി കണ്ടിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഇത് 1 ടേബിൾ സ്പൂണ് ഒലിവയും 1 ടേബിൾ സ്പൂൺ കടുകും കൂടിയിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് സുർക്ക ആഡ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങയും ഈത്തപ്പഴം കൂടി മിക്സ് ചെയ്തിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതിങ്ങനെ വേവിച്ചെടുക്കുന്നത് കാരണം വലിയ കയ്പും ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം ഇത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോസും റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. ടേക്ക് കെയർ ആൻഡ് ബൈ.